കോവിഡ് പ്രതിരോധ ചൊല്ലി നിയമസഭയിൽ ആരോഗ്യമന്ത്രിയും പ്രതിപക്ഷവും തമ്മിൽ വാക്പോരും. മരണസംഖ്യ കുറയ്ക്കാനായെന്ന മന്ത്രിയുടെ അവകാശവാദം തള്ളിയതോടെ സഭയിൽ ബഹളം. ആരോഗ്യമന്ത്രി പ്രകോപനം ഉണ്ടാക്കരുതെന്ന് പ്രതിപക്ഷ നേതാവ് ആവശ്യപ്പെട്ടു. കോവിഡിൽ അടിയന്തര പ്രമേയത്തിന് പ്രതിപക്ഷം നോട്ടീസ് നൽകിയതിന് പിന്നാലെയാണ് ആരോഗ്യമന്ത്രി മറുപടി നൽകിയത്. മുഹമ്മദ് നൌഫൽ നിയമസഭയിൽ നിന്ന് വിവരങ്ങൾ വായിച്ചിരുന്നു. നൌഫൽ, ബഹളത്തിലേക്ക് വഴിവെച്ച സാഹചര്യം, ആരോഗ്യമന്ത്രിയുടെ പരാമർശങ്ങൾ എന്തായിരുന്നു? എം കെ മുനീറാണ് അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് നൽകിയത്. നോട്ടീസിൽ ആദ്യം മറുപടി പറയുകയായിരുന്നു ആരോഗ്യമന്ത്രി. ആരോഗ്യമന്ത്രി പറഞ്ഞത് നോട്ടീസിൽ പറയുന്ന കാര്യങ്ങൾ വാസ്തവമല്ല, നേരെ മറിച്ച് സംസ്ഥാനത്തിൻ്റെ മെഡിക്കൽ കപ്പാസിറ്റി വർദ്ധിപ്പിച്ചുകൊണ്ട് രണ്ടാം വരവിനെ തടയാൻ വേണ്ടിയാണ് സർക്കാർ ശ്രമിച്ചത്. അത് വലിയ വിജയമാണ് കണ്ടത് എന്നാണ് പറഞ്ഞത്. അടിയന്തര പ്രമേയ നോട്ടീസിൽ പറയുന്ന പ്രധാനപ്പെട്ട കാര്യം മരണനിരക്കിലുള്ള ആശങ്കയാണ് പ്രധാനമായും ഉന്നയിക്കുന്നത്. മരണനിരക്ക്, അതോടൊപ്പം തന്നെ ഈ മരണം നിശ്ചയിക്കുന്നത്, അതായത് കോസ് ഓഫ് ഡെത്ത് നിശ്ചയിക്കുന്നത് മാനേജ്മെൻറ്റ് കമ്മിറ്റിയല്ല, മറിച്ച് ഡോക്ടർമാരാണ് ചെയ്യേണ്ടത്. പക്ഷേ ഇപ്പോൾ മാനേജ്മെൻറ്റ് കമ്മിറ്റി മരണകാരണം നിശ്ചയിക്കുന്ന രീതി മാറണമെന്നുള്ളതാണ് അടിയന്തര പ്രമേയത്തിൽ പ്രധാനമായും ഉന്നയിച്ചത്. ഇതോടൊപ്പം തന്നെ 41 മുതൽ 59 വയസ്സ് വരെയുള്ളവരുടെ മരണനിരക്ക് വലിയ ആശങ്ക ഉണ്ടാക്കുന്നു എന്നും ഈ അടിയന്തര പ്രമേയത്തിൽ പറയുന്നു. മരണനിരക്ക് കുറച്ചു കാണിക്കാനുള്ള ശ്രമം ഉണ്ട് എന്നുള്ളതൊക്കെയാണ് ഈ നോട്ടീസിൽ പ്രധാനമായും പറഞ്ഞിരുന്നത്. ഇതിന് ആദ്യം തന്നെ മന്ത്രി മറുപടി പറഞ്ഞു. ശേഷം എം കെ മുനീർ സംസാരിച്ചു. എം കെ മുനീർ അദ്ദേഹത്തിൻ്റെ ഡോക്ടർ എന്നുള്ള ആ ഒരു പദവി കൂടി ഉപയോഗിച്ചു കുറച്ചുകൂടി ഡീറ്റെയിൽഡ് ആയിട്ടാണ് കാര്യങ്ങൾ അവതരിപ്പിച്ചത്. കോവിഡിൻ്റെ നേരത്തെ നമ്മൾ നടത്തിയ പ്രതിരോധ പ്രവർത്തനങ്ങൾ പോരാ, ഇപ്പോൾ കൂടുതൽ ശക്തമായ പ്രതിരോധ പ്രവർത്തനങ്ങൾ നടത്തണം. കാരണം നിരവധി വകഭേദങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് ഇവിടെ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഓരോ മരണവും ഏത് വകഭേദം കൊണ്ടാണ് ഉണ്ടായത് എന്ന് കണ്ടെത്തേണ്ടതുണ്ട്. അതിന് ഗവേഷണങ്ങൾ വേണം തുടങ്ങിയ കാര്യങ്ങളാണ് അദ്ദേഹം പറഞ്ഞത്. അതോടൊപ്പം തന്നെ അദ്ദേഹം പറഞ്ഞത് മരണനിരക്കിലുള്ള ആശങ്ക, മരണനിരക്ക് ഇതിനേക്കാൾ കൂടുതലുണ്ട്, പക്ഷേ പലയിടത്തും കൃത്യമായി മരണം റിപ്പോർട്ട് ചെയ്യപ്പെടുന്നില്ല. അതോടൊപ്പം തന്നെ പോസ്റ്റ് കോവിഡ് മരണങ്ങൾ, അതായത് കോവിഡ് നെഗറ്റീവ് ആയതിനു ശേഷം കോവിഡുമായി ബന്ധപ്പെട്ടുള്ള മറ്റ് രോഗങ്ങളാൽ മരണപ്പെടുന്നവർ കോവിഡ് മരണത്തിൻ്റെ പട്ടികയിൽ പെടുന്നില്ല, ഇതെല്ലാം പരിഗണിക്കണമെന്ന് അദ്ദേഹം പറഞ്ഞു. അതോടൊപ്പം തന്നെ ഈ പലയിടത്തും വാക്സിനേഷൻ കൃത്യമായി ലഭിക്കുന്നില്ല, തനിക്ക് തന്നെ ഒന്നാം ഡോസ് വാക്സിൻ എടുത്ത തനിക്ക് രണ്ടാം ഡോസ് വാക്സിൻ കിട്ടുന്നില്ല തുടങ്ങിയ കാര്യങ്ങളൊക്കെ അദ്ദേഹം തൻ്റെ അടിയന്തര പ്രമേയത്തിൽ പറഞ്ഞു. അതോടൊപ്പം അടിയന്തര പ്രമേയത്തിനുമായി സംസാരിക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞു, അതോടൊപ്പം തന്നെ അദ്ദേഹം പറഞ്ഞത് സർക്കാരിൻ്റെ എല്ലാ കോവിഡ് പ്രതിരോധ പ്രവർത്തനങ്ങൾക്കും പ്രതിപക്ഷത്തിൻ്റെ പൂർണ്ണ പിന്തുണ ഉണ്ടാകുമെന്ന് അദ്ദേഹം പ്രസംഗത്തിൽ പലതവണയായി വാഗ്ദാനം ചെയ്യുകയും ചെയ്തു. ഇങ്ങനെ പിന്തുണ വാഗ്ദാനം ചെയ്തുകൊണ്ട് ഈ അടിയന്തര പ്രമേയ നോട്ടീസ് അവതരിപ്പിക്കുമ്പോൾ ആമുഖമായി എം കെ മുനീർ പറയുന്നുണ്ടായിരുന്നല്ലോ, സർക്കാരിൻ്റെ പ്രവർത്തനങ്ങളെ കുറച്ച് കാണാനല്ല, കുറെ കൂടി ഫലപ്രദമായ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് വേണ്ടിയാണ് പ്രതിപക്ഷം ഇക്കാര്യങ്ങളൊക്കെ ചൂണ്ടിക്കാണിക്കുന്നതെന്ന്. പിന്നീട് മന്ത്രിയുടെ മറുപടിക്ക് ശേഷവും വളരെ പ്രൊഫഷണൽ രീതിയിലാണ് മുനീർ ഈ അടിയന്തര പ്രമേയ നോട്ടീസ് അവതരിപ്പിച്ചത് എന്ന് കുഞ്ഞാലിക്കുട്ടി അടക്കം പറയുന്നു. അപ്പോൾ ഒരു തിരഞ്ഞെടുപ്പിൽ തിരിച്ചടിയേറ്റ വിഷയം എന്ന നിലയിൽ കോവിഡുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ സഭയിൽ ഉന്നയിക്കുന്നതിലും ഒരു കരുതൽ പ്രതിപക്ഷം ഉടനീളം പ്രകടിപ്പിക്കുകയായിരുന്നു. രതീഷ്, ഞാൻ അതിലേക്കാണ് വരുന്നത്. ഈ രീതിയിലാണ് എം കെ മുനീർ കാര്യങ്ങൾ പറഞ്ഞത്. പക്ഷേ ആരോഗ്യമന്ത്രി കുറച്ച് വൈകാരികമായാണ് ഇതിൽ പ്രതികരിച്ചത് എന്ന് നമുക്ക് കാണാൻ കഴിഞ്ഞു. അവർ പറയുന്നത് പ്രതിപക്ഷം ഭരണപക്ഷത്തിൻ്റെ അല്ലെങ്കിൽ സർക്കാരിൻ്റെ ഏറെ ശ്ലാഘിക്കപ്പെട്ട ഈ പ്രതിരോധ പ്രവർത്തനങ്ങളെ ഇകഴ്ത്തി കാണിക്കുന്നു എന്ന് ആരോഗ്യമന്ത്രി പ്രസ്താവിച്ചു. ആ പ്രസ്താവനയാണ് പ്രതിപക്ഷത്തെ ചൊടിപ്പിച്ചത്. തുടർന്ന് പ്രതിപക്ഷ ബെഞ്ചിൽ നിന്ന് വലിയ ബഹളമുണ്ടാവുകയും ആരോഗ്യമന്ത്രി അങ്ങനെ പറഞ്ഞത് ശരിയായില്ല എന്ന് പറയുകയും ചെയ്തു. അപ്പോഴാണ് വി ഡി സതീശനും അതോടൊപ്പം തന്നെ കുഞ്ഞാലിക്കുട്ടിയും എഴുതേറ്റെന്ന് പറഞ്ഞത്. കുഞ്ഞാലിക്കുട്ടിയും വളരെ വൈകാരികമായി തന്നെയാണ് പ്രതികരിച്ചത്. ഞങ്ങൾ വളരെ പ്രൊഫഷണലായി കാര്യങ്ങൾ അവതരിപ്പിക്കുകയും ഞങ്ങൾ വാക്കൗട്ട് പോലും വേണ്ട എന്ന് നിശ്ചയിച്ചിട്ടാണ് ഇന്ന് സഭയിലേക്ക് വന്നത്. പക്ഷേ ആരോഗ്യമന്ത്രി വളരെ ഖേദകരമായ മറുപടിയാണ് പറഞ്ഞത്. ആരോഗ്യമന്ത്രിക്ക് ഞങ്ങളുടെ പിന്തുണയോട് പുല്ലുവിലയാണുള്ളത് എന്ന് കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു. തുടർന്ന് വി ഡി സതീശനും ഇക്കാര്യത്തിൽ ആരോഗ്യമന്ത്രിയെ വിമർശിച്ചുകൊണ്ട് സംസാരിച്ചു. ഞങ്ങൾ ഒരു തരത്തിലും, നിങ്ങൾ എത്ര തന്നെ ഞങ്ങളെ ചീത്ത പറഞ്ഞാലും ഞങ്ങൾ സർക്കാരിൻ്റെ എല്ലാ പ്രവർത്തനങ്ങൾക്കും കൂടെ ഉണ്ടാകും, അങ്ങനെയാണ് ഞങ്ങൾ ഉദ്ദേശിച്ചിട്ടുള്ളത്, അങ്ങനെയാണ് ഞങ്ങൾ ചർച്ച ചെയ്ത് തീരുമാനിച്ചിട്ടുള്ളത്, മറിച്ചുള്ള നിലപാടാണ് ഞങ്ങൾ എടുക്കുന്നതെങ്കിൽ പൊതുസമൂഹത്തിന് രാഷ്ട്രീയക്കാരോട് പുച്ഛം തോന്നുകയും അങ്ങനെ അരാഷ്ട്രീയ പ്രവർത്തനങ്ങൾ രാജ്യത്ത് വർദ്ധിച്ചു വരാനും കാരണമാകുമെന്നും സതീശൻ പറഞ്ഞു. അതായത് വളരെ സർക്കാരുമായി ഏത് തരത്തിലും കൈകോർത്ത് പിടിച്ച് മുന്നോട്ട് പോകാനാണ് പ്രതിപക്ഷം ആഗ്രഹിച്ചത്. പക്ഷേ ആരോഗ്യമന്ത്രി വളരെ മോശമായ രീതിയിലാണ് പ്രതികരിച്ചത് എന്ന് അദ്ദേഹം പറയുകയുണ്ടായി. പ്രതിപക്ഷം പറയാൻ ഉദ്ദേശിച്ച പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഇതായിരുന്നു. ഒന്ന്, മരണനിരക്ക് കുറച്ചു കാണിക്കാൻ പാടില്ല. കോവിഡുമായി ബന്ധപ്പെട്ടുള്ള മരണം കൃത്യമായി റിപ്പോർട്ട് ചെയ്യപ്പെടണം. കോവിഡ് കഴിഞ്ഞ് കോവിഡ് പോസ്റ്റ് കോവിഡ് മരണങ്ങളും
കോവിഡ് പോസിറ്റീവ് കോവിഡ് മരണങ്ങളായി റിപ്പോർട്ട് ചെയ്യപ്പെടണം. ഐ സി എം ആറിന്റെ ഗൈഡ് ലൈനുകൾ പൂർണ്ണമായും പാലിച്ചുകൊണ്ടായിരിക്കണം ഇക്കാര്യങ്ങളെല്ലാം നടത്തേണ്ടത് എന്നുമാണ് പ്രതിപക്ഷം പറയാൻ ആഗ്രഹിച്ചത്. പക്ഷേ ആരോഗ്യമന്ത്രി അല്പം രാഷ്ട്രീയമായി ഇതിനെടുക്കുകയും വൈകാരികമായി പ്രതികരിക്കുകയും ചെയ്തു. തുടർന്നാണ് നിയമസഭയിൽ അത് ബഹളത്തിൽ കലാശിക്കുകയും ഏറ്റവും ഒടുവിൽ സ്പീക്കർ ഈ അടിയന്തര പ്രമേയത്തിന് അനുമതി നിഷേധിക്കുകയും ചെയ്തത്. നൗഫലി, ഈ ബഹളമുണ്ടാവുകയും പ്രതിപക്ഷ നേതാവ് സംസാരിക്കാനായി എഴുന്നേൽക്കുകയും ചെയ്തപ്പോൾ ചെയറിൽ നിന്നും ഒരു ഇടപെടൽ ഉണ്ടായല്ലോ. സ്പീക്കർ പ്രതിപക്ഷ നേതാവിനോട് നിർദ്ദേശിക്കുന്നുണ്ടായിരുന്നു സതീശൻ മാസ്ക് ധരിക്കൂ എന്ന്. എന്തായിരുന്നു ആ സാഹചര്യം? വിണി സതീശൻ സംസാരിക്കുന്നതിനിടക്കാണ് സ്പീക്കർ ഇടപെട്ട് പറഞ്ഞത്. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം ശ്രദ്ധയിൽപ്പെടുത്താനുണ്ട് എന്ന് പറയുകയും അദ്ദേഹത്തിനോട് മാസ്ക് ധരിക്കാൻ ആവശ്യപ്പെടുകയുമാണ് ചെയ്തത്. സതീശൻ ആ സമയത്ത് മാസ്ക് ഊരി താഴെ വെച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ വിണി സതീശൻ പറഞ്ഞത് തനിക്ക് 2 തവണ കോവിഡ് വന്നതാണ്, അതുകൊണ്ട് തന്നെ ശ്വാസമെടുക്കുന്നതിന് പ്രശ്നമുണ്ട്, അതുകൊണ്ടാണ് മാസ്ക് ധരിക്കാത്തത് എന്ന് പറഞ്ഞു. പക്ഷേ അതിനുശേഷം അദ്ദേഹം മാസ്ക് ധരിച്ചുകൊണ്ടാണ് സംസാരിച്ചത്. അത് ഏറ്റവും ഒടുവിൽ ഈ അല്പം മുമ്പ് സ്പീക്കർ സഭയിൽ തന്നെ പറഞ്ഞു, കഴിഞ്ഞ ദിവസങ്ങളിൽ സഭയിൽ പല അംഗങ്ങളും മാസ്ക് ധരിക്കാതെ സംസാരിക്കുന്നുണ്ട്, അത് പലരും തന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമായതുകൊണ്ട് തന്നെ എല്ലാ അംഗങ്ങളും മാസ്ക് ധരിക്കണമെന്ന് സ്പീക്കർ ഓർമ്മപ്പെടുത്തി. അല്പം മുമ്പ് സി എച്ച് കുഞ്ഞമ്പു ശ്രദ്ധ ക്ഷണിക്കൽ നടത്തിയ സമയത്തും അദ്ദേഹം മാസ്ക് താഴ്ത്തിയാണ് സംസാരിച്ചത്. അപ്പോഴും സ്പീക്കർ ഇടപെട്ടുകൊണ്ട് മാസ്ക് ധരിക്കണമെന്ന് ആവശ്യപ്പെട്ടു. തുടർന്ന് കുഞ്ഞമ്പു മാസ്ക് ധരിക്കുകയും ചെയ്തു. നൗഫൽ, ഇന്ന് മന്ത്രിസഭാ യോഗവും ചേരുന്നുണ്ടല്ലോ. സംസ്ഥാനത്തെ വാക്സിനേഷനുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ചർച്ചയുണ്ടാകുമെന്ന് നേരത്തെ നൗഫൽ റിപ്പോർട്ട് ചെയ്തിരുന്നു. അതിനൊപ്പം ഈ ഹൈക്കോടതിയിൽ വന്ന ന്യൂനപക്ഷ സ്കോളർഷിപ്പുമായി ബന്ധപ്പെട്ട ഉത്തരവിൽ തുടർ നടപടി ക്യാബിനറ്റ് തീരുമാനിക്കാനുള്ള സാധ്യതയുമുണ്ടോ? വാക്സിനുമായി ബന്ധപ്പെട്ട് കൂടുതൽ ശക്തമായ നടപടിക്രമങ്ങളുമായി മുന്നോട്ട് പോകണമെന്ന് സർക്കാർ ആഗ്രഹിക്കുന്നുണ്ട്. 28 ലക്ഷത്തോളം ഡോസ് വാക്സിൻ ഈ മാസം അവസാനത്തോടുകൂടി പൂർണ്ണമായും ലഭിക്കുമെന്നുള്ള പ്രതീക്ഷയും കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി പങ്കുവച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വാക്സിൻ വിതരണം കൂടുതൽ കാര്യക്ഷമമാക്കാനുള്ള നടപടികൾ മന്ത്രിസഭാ യോഗം തീരുമാനിക്കും. പല ജില്ലകളിലും ജനസംഖ്യാനുപാതികമായി വാക്സിൻ കിട്ടുന്നില്ല എന്നുള്ള ആരോപണവും നിലനിൽക്കുന്നുണ്ട്. ഇതെല്ലാം പരിഹരിക്കപ്പെടേണ്ടതുണ്ട്. ഇതിന് ആവശ്യമായ കാര്യങ്ങൾ ഇന്ന് മന്ത്രിസഭാ യോഗത്തിൽ തീരുമാനമെടുക്കും. അതോടൊപ്പം തന്നെ ന്യൂനപക്ഷ സ്കോളർഷിപ്പുമായി ബന്ധപ്പെട്ടുള്ള ഹൈക്കോടതി വിധിയിൽ മന്ത്രിസഭാ യോഗത്തിന് ഇന്ന് ചർച്ച ചെയ്യേണ്ടി വരും. 80-20 എന്നുള്ള അനുപാതം വേണ്ട എന്നാണ് ഹൈക്കോടതി പറഞ്ഞിരിക്കുന്നത്. അതിൽ എന്താണ് തുടർ നടപടി സ്വീകരിക്കുക എന്നുള്ളതും ഇന്ന് മന്ത്രിസഭാ യോഗം തീരുമാനിക്കും.